ഹലോ ഫാമിലി ഗോൾസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞങ്ങൾ ഇന്ന് പോകുന്നത് ആലക്കോടുള്ള കാപ്പിമല വെള്ളച്ചാട്ടത്തിലേക്കാണ്. വെള്ളച്ചാട്ടത്തിലേക്ക് പോകും വഴിയെല്ലാം ശരിക്കും അടിപൊളിയാണ്. പ്രകൃതി നമുക്ക് വേണ്ടി കാഴ്ച ഒരുക്കി വെച്ചിരിക്കുകയാണ്. കോടയും മലനിരകളൊക്കെ ആയിട്ട് അടിപൊളിയാണ്. ഇവിടെ കാപ്പിമലയിൽ 2 ടൂറിസ്റ്റ് പ്ലേസാണ് ഉള്ളത്. ഒരെണ്ണം മഞ്ഞപ്പുല്ലും ഒന്ന് വെള്ളച്ചാട്ടമാണ്. മഞ്ഞപ്പുല്ല് നമ്മുടെ പൈതൽ മലയുടെ മറ്റൊരു വശമാണ്. അങ്ങനെ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ എത്തും. പോകുന്ന വഴിയെല്ലാം ചെറിയ ചെറിയ വെള്ളച്ചാട്ടങ്ങളാണ്. ഇതാണ് ഒരെണ്ണം, അതേപോലെ ഇതാണ് മറ്റൊന്ന്. നല്ല രസമാണ് ഇതെല്ലാം കാണാൻ. അപ്പോൾ ഗായ്സ്, നമ്മളിതാ എത്തിക്കൊണ്ടിരിക്കുന്നു. ആ കാണുന്നതാണ് വെള്ളച്ചാട്ടം. വളരെ ഹൈറ്റിൽ നിന്നാണ് വെള്ളം വരുന്നത്. ഇനി നമുക്കതിൻ്റെ അടുത്ത് വരെ ചെല്ലണം. എന്താണെങ്കിലും ഇവിടെ വന്നാലേ എന്തായാലും ചായ കുടിച്ചിട്ട് മുന്നോട്ട് പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ പഴംപൊരിയും ബ്രെഡ് ഓംലെറ്റും ഓർഡർ ചെയ്തു. അങ്ങനെ ഇതൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ മെല്ലെ നടക്കാൻ തുടങ്ങി. ആക്ച്വലി ഞങ്ങളൊരു കല്യാണത്തിന് വന്നതാണ്. അപ്പം ജസ്റ്റ് ഒന്ന് ഇവിടെ വരെ വന്നിട്ട് പോവാമെന്ന് വിചാരിച്ചു. ചെറുങ്ങനെ മഴ പെയ്യുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ മെല്ലെ നടക്കാൻ തുടങ്ങി. വഴിയൊക്കെ ഫുൾ മോശമാണ്. മൊത്തം ഉരുളം കല്ലൊക്കെ ആയിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ് നടക്കാനൊക്കെ. അങ്ങനെ നമ്മൾ ഇവിടെ എത്തിക്കഴിഞ്ഞു. ശരിക്കും പറഞ്ഞാൽ ആ ഭാഗത്തേക്കേ പോകാൻ തോന്നുന്നില്ല. ഈ സ്പീഡിലാണ് വെള്ളം വരുന്നത്. നമ്മൾ ഏറ്റവും ടോപ്പിലല്ല വന്നിട്ടുള്ളത്, അതിൻ്റെ 2ാമത്തെ സെക്ഷനിലാണ് ഉള്ളത്. ഏഴാണ് സത്യം പറഞ്ഞാൽ ഇവിടെ നിൽക്കാൻ. ഇവിടെ നോക്കുമ്പോൾ നല്ല അടിപൊളി കാഴ്ചയാണ് കാണുന്നത്. നല്ല മഴയും വെള്ളത്തിൻ്റെ ഒഴുക്കും നല്ല മലകളും കോടയൊക്കെ ആയിട്ട് നല്ല ഭംഗിയാണ് ഇവിടെ നിന്ന് കാണാൻ. നിങ്ങളിപ്പോൾ ഈ കാണുന്നത് കഴിഞ്ഞ പ്രാവശ്യത്തെ മഴയ്ക്ക് ഒരു പാറ അതേപോലെ തെന്നി താഴേക്ക് വന്നതാണ്. ഞങ്ങൾ ഒരുപാട് സമയം ആ വെള്ളച്ചാട്ടത്തിനടുത്ത് നിന്നില്ല. മെല്ലെ ഞങ്ങൾ താഴോട്ട് ഇറങ്ങി. ഈ കാണുന്നത് ആ മലയുടെ ഇപ്പുറത്തെ മലയിലുള്ളൊരു വെള്ളച്ചാട്ടമാണ്. നൂല് പോലെയാണ് ഈ വെള്ളം ഒഴുകുന്നത്. അങ്ങ് ഹൈറ്റിൽ നിന്ന് വരുന്നുണ്ട്. ഞങ്ങൾ ഒരുപാട് സമയമൊന്നും അവിടെ സ്പെൻഡ് ചെയ്തില്ല. അങ്ങനെ ഞങ്ങൾ ടാറ്റാ ബൈ ബൈ പറഞ്ഞ് പോവുകയാണ്. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് എൻ്റെ ബ്രദറിൻ്റെ കാലിലെന്തോ ചൊറിയുന്ന പോലെ നോക്കുമ്പോൾ ഉണ്ട് ഒരു അട്ട കടിച്ച് പിടിച്ചിരിക്കുന്നുണ്ട്. ലാസ്റ്റ് ഒരു തീപ്പെട്ടി ഉരച്ച് ചൂടാക്കിയിട്ടാണ് അതിന് എടുത്തു കളഞ്ഞത്. അപ്പോഴിനി ആരെങ്കിലും കാപ്പിമല കാണാൻ ബാക്കിയുണ്ടെങ്കിൽ ഉറപ്പായിട്ടും പോകണം. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ വീഡിയോയ്ക്ക് ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോ കാണാം. ബൈ.